అక్కడ ఉన్నాయి బౌల్స్ సపరేట్గా పెట్టేసి హ్యాండ్ వాష్ చేస్తాం. 1 piece. వడ రసవడ 1 piece ఏనా? రసవడ పెప్పర్ రసం, పెప్పర్ బ్లాక్ పెప్పర్, జీరా, గార్లిక్ పూరా. నాన్న రసం వడే 1 piece తింటున్నా. రసంతో చేతుంది కదా టేస్ట్. రసవడ రెడ్ చట్నీ, కార చట్నీ. మాకు వండుతాను. మాపలైనా ఇది బాగుంది. పొడి ఎట్లా ఉంది? ఇది సాంబార్ అక్కు, సాంబారు, തേങ്ങാ ചട്നി, പിന്നെ ഇത് മുളക് ചമ്മന്തി, പിന്നെ ഇത് രസവട. നമ്മൾക്ക് രസവട വന്ന് ഉഴുന്ന് വടയുണ്ട്, പരിപ്പ് വടയുണ്ട്. ഉഴുന്ന് വട തീർന്ന് ഇത് ഉഴുന്ന് വടയാണ്. ഇത് പരിപ്പ് വട അകത്ത് പരിപ്പ് വട കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ പൊടി ഇഡ്ഡലി. ഇഡ്ഡലിയാ? ഇഡ്ഡലിയില്ല, ഇത് 4 ഫ്ലേവർ ഉണ്ട്. ഇത് പുതിന, ഇത് നോർമൽ പൊടി ഇഡ്ഡലി, ചോപ്പ് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അത്. ഇത് വന്ന് കറുവപ്പില, കൊത്തമല്ലി. ഇത് കൊത്തമല്ലിയാ? ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ നമുക്കിടയിൽ ആപ്പം ഉണ്ട്, ഇടിയാപ്പം ഉണ്ട്. ഇതാണ് ഇടിയാപ്പം, പീസ് ഇടിയാപ്പം എന്ന് പറയും. ഇത് ആപ്പമാണ്. പിന്നെ നമ്മൾ നോർമലി ദോശയൊക്കെ ഉള്ളതാണ്. பொடி இட்லி வந்து 4 ஃப்ளேவர் இருக்கு மாமா. പിന്നെ ആപ്പം இருக்கு, இடியாப்பம் இருக்கு, தட்டு தோசை. இது யாரையா இது? உனக்கு வேண்டியதை எடுத்து சாப்பிடியா? உங்க கடை இது. மணியண்ணன் சொன்னேன், அவன் பொண்டாட்டி கூட்டிட்டு வரேன். நேற்று காலையில் தான் சாலையில் அவனை கடையில் பார்த்தேன். உங்களுக்கு பிடிச்சதை எடுத்து சாப்பிடுங்க. ஆப்பம் இருக்கு, இடியாப்பம் இருக்கு, தட்டு தோசை, பொடி தோசை. எனக்கு அந்த பக்கம் போக முடியாதுப்பா. 80 rupees. Like a homemade food. Homely food. Yes. Food is super. Variety food. Homely variety food. It is a homely and super tasty. Tasty. Dosa. Dosa bhi super. Idli sambar. Sambar super. And what are you? Appam. Appam. This appam. Okay. This is idiyappam. Difference. Both are made from rice flour, but appam is made from coconut milk also. Mixing with the coconut milk. Okay. That's like oh yes, like noodles. Like muruku. Yes. నాకు పిలిచి 2 తినేది కాదు, ఇది కాదు, ఇది ఇడియప్పం, ఇది అప్పం కాదు, వేడిగా ఉంటుందని చెప్పాడు. నాకు ఏదైనా ఒకటే కదా అన్న. നമുക്ക് തെലുങ്ക് പഠിക്കാം അല്ലേ? മിർച്ചി തൊട ഇറച്ചില്ലേ? Total.